യാത്ര കർണാടകയിലെ കുടക് ജില്ലയിലുള്ള ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ശരിക്കും കാപ്പി തോട്ടങ്ങളാണ് ഈ സൈഡിൽ കൂടെ കാണുന്ന മൊത്തം. നമ്മൾ കൂർഗ് എന്ന് പറയുമ്പോഴത്തേക്ക് കാപ്പിയാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽപ്പെട്ട ബ്രഹ്മഗിരിയുടെ ഭാഗമാണ് ഈ സ്ഥലം. നമ്മുടെ വയനാട് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനടുത്താണ് കേട്ടോ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇരിപ്പ് വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇരിപ്പ് വാട്ടർഫോൾസിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ ശരിക്കും താഴെ ഒരു ശ്രീരാമ ക്ഷേത്രമുണ്ട്, ഇരിപ്പ് ശ്രീരാമേശ്വര ടെമ്പിൾ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഇരിപ്പ് വാട്ടർഫോൾസിലേക്ക് എത്തുവാനുള്ള ദൂരം. അതും നടന്നു തന്നെ പോകണം കേട്ടോ. അപ്പം അങ്ങ് ടോപ്പ് വരെ ഇതേപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ നമുക്കൊരു ഫീല് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാട്ടിക്കൂടെയുള്ള ഒരു നടത്തമുണ്ടല്ലോ, കോൺക്രീറ്റ് ഒന്നും ഇല്ലാതെ ഇതേപോലെയൊക്കെയുള്ള വഴിയുണ്ടല്ലോ, ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു ഭംഗി. ശരിക്കും നമ്മൾ ആ ഇരിപ്പം വാട്ടർഫോൾസിലോട്ട് പോകുന്ന വഴിക്ക് ശരിക്കും പക്ഷികളുടെയും അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റും അതേപോലെ തന്നെ ആ അരുവിയുടെ കളകളാരവും ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്, അടിപൊളിയാണ്. കോൺക്രീറ്റ് ചെയ്ത വഴിയല്ല, നമുക്കൊരു നാച്ചുറൽ കാട്ടിക്കൂടെ നടക്കുന്ന ഒരു ഫീല് കിട്ടണമെന്നുണ്ട് എങ്കിൽ, മഴക്കാലമല്ല അല്ലെങ്കിൽ വെള്ളമില്ലാത്തൊരു സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ അരുവിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റും. അതൊരു ഗംഭീര ഒരു ഫീല് തന്നെയാണ്. അപ്പോൾ നിലവിൽ മഴക്കാലവും അല്ല, അതേപോലെ തന്നെ അരുവിയിൽ കുത്തിയൊലിച്ച് വരുന്ന വെള്ളവും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടം വരെ വന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇരിപ്പ് വാട്ടർഫോൾസിൻ്റെ ടോപ്പിലോട്ട് പോവുകയാണ്. ശരിക്കും നല്ലൊരു കാടാണ് കേട്ടോ, മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പുലിയൊക്കെ ഇറങ്ങുന്ന കടുവയൊക്കെ ഇറങ്ങുന്നതാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കാം. നമ്മുടെ തിരുനെല്ലി ക്ഷേത്രം അതേപോലെ തന്നെ തോൽപ്പെട്ടിയൊക്കെ വരുന്നവർ ഉറപ്പായും വരേണ്ട സ്ഥലമാണ് ഇരിപ്പ് വാട്ടർഫോൾസ്. നല്ലൊരു തൂക്കുവാലൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതാണ് എങ്കിലും ഒരു രസം കാണാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ. ചെറിയൊരു തൂക്കുവാലാണ് എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്, അരുവിക്ക് കുറുകയാണ്. ചെറിയൊരു ട്രക്കിംഗ് ആണെങ്കിലും നമ്മൾ വലിയ ശബ്ദമൊന്നും വെക്കാതെ നൈസായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ ശരിക്കും കാടിൻ്റെ സൗണ്ടും ഒക്കെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും. ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാങ്ച്വറി. കണ്ടോ, ശരിക്കും പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സൗണ്ടാണ്. ശരിക്കും ജീവിതത്തിൻ്റെ വേറെ എന്തൊക്കെയോ സൗണ്ടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ആസ്വദിച്ച് പോകാൻ വേണ്ടിയാണ് നമ്മൾ നിശബ്ദമായിട്ട് ഈ ട്രക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അതേപോലെ തന്നെ അധികം സ്റ്റെപ്പ് ചവിട്ടി വേണം കേട്ടോ മുകളിലെത്താൻ വേണ്ടിയിട്ട്, കുറേ ഉണ്ട്. Thank you.
ഇതാ ആ കാണുന്നതാണ് നമ്മൾ അന്വേഷിച്ച് വേണ്ട ഇത്രത്തോളം വന്ന വെള്ളച്ചാട്ടം. മഴയില്ലാത്തതുകൊണ്ടായിരിക്കണം, വെള്ളം ഒത്തിരി ഒന്നും ഇല്ല. അപ്പോൾ ഉള്ളതാണ് നമുക്ക് അവിടം വരെ എന്തായാലും മുകളിൽ വരെ കയറി ചെല്ലണം. എന്നാലും തരക്കേടില്ലാത്ത വെള്ളമുണ്ട് കേട്ടോ, മുകളിൽ നിന്ന് വരുന്നുണ്ട്. നമ്മൾ ലാസ്റ്റത്തെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുരാണവുമായി ബന്ധമുള്ളതിനാലായിരിക്കണം ലക്ഷ്മണതീർത്ഥ എന്നും ഇരിപ്പ് വെള്ളച്ചാട്ടത്തിന് പേരുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഇരിപ്പ് വാട്ടർഫോൾസിൻ്റെ എത്താൻ പറ്റുന്ന അത്രയും ടോപ്പിലെത്തി. കിടു നിറച്ചും വെള്ളമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോന്ന് അറിയത്തില്ല, എങ്കിലും ഇടുവാ. താഴെ ഒരു വ്യൂ പോയിന്റ് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളം, ആ തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഇതൊന്ന് കുളിച്ചു കഴിഞ്ഞ് എന്റെ പൊന്നടാവേ ഒരു കിടിലോൽക്കില്ലും കിടുക്കാച്ച് ഫീലായിരിക്കും. എന്റെ ശബ്ദം കൊണ്ട് കേൾക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, എങ്കിലും കിടുവാണ്. കുളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. വരുന്നവർക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് കുളിക്കും. തോന്നുന്നില്ല കേട്ടോ, അത്രയ്ക്കും ഗംഭീരമാണ്. മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കും. ഇവിടെ ഇങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല, എനിക്ക് താഴെ നിൽക്കാനും വെള്ളമായിരിക്കും പറ്റുള്ളതായിരിക്കും. എങ്കിലും ഇപ്പോൾ ഇതിന് പോരാൻ തോന്നുന്നില്ല, കാരണം ആ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമില്ല, കാരണം അത്രയ്ക്കും ഒരു കുളിർമയായിരുന്നു നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് നമ്മൾ ഇറങ്ങുകയാണ്. എത്ര നേരം നിന്നാലും നമുക്ക് മതി വരത്തില്ല, അത്രയ്ക്കും ഗംഭീരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത ദിവസം പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണും വരേക്കും. ടാറ്റാ, ബൈ ബൈ.